ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. അപ്പൊ നമ്മളിന്ന് അധ്യായം 12 അല്ലെ, അധ്യായം 9 കഴിഞ്ഞ 9 അല്ലെ, സോറി 9, 10, 11 3 മന്ത്രം ഇന്ന് നമുക്ക് ഒരേപോലത്തെ ഒരുമിച്ച് പോകേണ്ട മന്ത്രാണിത്. ഒറ്റ ഗ്രൂപ്പിൽ വരുന്നതാണ്. നമുക്കിന്ന് നോക്കാം. നമ്മുടെ ഗ്രൂപ്പ് എവിടെയാണ്? ഓ, ഇന്ന് ആ ലിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല അല്ലെ ക്ലാസിന്റെ? ഇട്ടിട്ടുണ്ടായില്ല മാതാജി. ഞാൻ ലിങ്ക് നോക്കിയിട്ടാണ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്, പഠിക്കുന്നത്. ക്ലാസ്സിൽ ഇപ്പൊ 2 ദിവസമായിട്ട് കേറുന്നുള്ളൂ. ഓക്കെ മാതാജി, ശരി. ഞാൻ ഗ്രൂപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്, നോക്കട്ടെ. എനിക്ക് എക്സാം തൊട്ടില്ലല്ലോ മാതാജി. ഞാൻ പറയാൻ വിട്ടുപോയതാ മാതാജി, ഇന്ന് പറയട്ടോ. ആയിക്കോട്ടെ. അല്ലെങ്കിൽ സന്ധ്യ മാതാജിയോട് ഒന്ന് ചോദിച്ചാ മതി, പറഞ്ഞാ മതി. ഞാൻ വിട്ടുപോയി. ഞാൻ ചോദിക്കാം. പിന്നെ മാതാജി പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാതിരുന്നത്. ഞാൻ പറയാൻ വിട്ടതാ മാതാജി. ഹരേ കൃഷ്ണ. ധന്യ മാതാജി, ധന്യ മാതാജി ഇല്ലേ? ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഇതിന്റെ ലൈവ് ഒന്ന് പോസ്റ്റ് ചെയ്തോളൂ കേട്ടാ. മുകളിലെ ലൈവ് കാണുന്നില്ലേ മാതാജി? കോർണറില് ലൈവുമ്മല് തൊട്ടാല് താഴെ പോസ്റ്റ് ദി കണ്ടന്റ് ഓഫ് ദി മീറ്റിംഗ്. അതല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞത് ലൈവുമ്മ തൊടുമ്പോ താഴെ കാണാം ഒരു ചെറിയൊരു ബോക്സ് വന്നിട്ട് ഒരു ഏരോ മാർക്ക് കാണുന്നില്ലേ മാതാജി? ലൈവുമ്മല് തൊടുമ്പോ അതില് തൊട്ട് കഴിഞ്ഞാൽ നേരെ നമ്മൾ യൂട്യൂബിലേക്ക് പോകും. ധന്യ മാതാജിക്ക് മനസ്സിലായോ? ഹരീഷ നേരെ യൂട്യൂബ് നോക്കിക്കോളൂ, ചെയ്ത് നോക്കിക്കോളൂന്ന്. യൂട്യൂബിലേക്ക് പോകും. അവിടെ നിന്ന് നേരെ ഷെയർ കൊടുത്താൽ മതി. നമ്മുടെ ഗ്രൂപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്, അതിലേക്ക് ഇടാൻ പറ്റും ഇപ്പൊ. അതെ, മനസ്സിലായി മാതാജി. ഇപ്പൊ യൂട്യൂബിലൊക്കെയുണ്ട്. യൂട്യൂബിൽ നേരെ ഷെയർ ചെയ്തോ, ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തോ. ഷെയർ ബട്ടൺ ഏതാ മാതാജി? അവിടെ നമ്മൾ സാധാരണ യൂട്യൂബിൽ എന്തെങ്കിലും വീഡിയോസ് കാണുമ്പോൾ ഷെയർ ചെയ്യില്ലേ, അങ്ങനത്തെ ഷെയർ ഓപ്ഷൻ കാണുന്നില്ലേ അവിടെ? യൂട്യൂബിലേക്ക് ചെന്നില്ലേ? യൂട്യൂബിലേക്ക് പോകുമ്പോ നമുക്ക് അതവിടെ സേവ് കാണാം, ഷെയർ കാണാം, റിപ്പോർട്ട് കാണാം. ഇതിൽ ഷെയർ കൊടുത്തു കഴിഞ്ഞാല് നമുക്ക് നമ്മളെ വാട്സാപ്പിലേക്ക് ഏത് വാട്സാപ്പിലേക്കാണോ കൊടുക്കേണ്ടത് അവിടേക്ക് എടുക്കാം. നമുക്ക് നേരെ വാട്സാപ്പ് ഗ്രൂപ്പ് സെലക്ട് ചെയ്യാം. പോസ്റ്റ് ചെയ്യാം. നെറ്റ് പ്രോബ്ലം ഉണ്ടോ മാതാജിയുടെ? ഹരേ കൃഷ്ണ. നോക്കിക്കോളൂ, പറ്റുകയാണെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ ഞാൻ ചെയ്തു. ഭാർഗവി മാതാ ചെയ്തു. ചെയ്തു മാതാജി. ഹരേ കൃഷ്ണ.
എന്തായാലും വീഡിയോസ് ഇട്ടു, അല്ലെങ്കിൽ പിന്നെ ഞാൻ ക്ലാസ് അതെ, ഇപ്പൊ പഠിച്ചു, രണ്ടാള് പഠിച്ചു, ഇനി കുഴപ്പമില്ല ചെയ്യാനായിട്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 9, 10, 11 3 മന്ത്രം. അപ്പൊ ഇതില് ഇനി നമ്മൾ അടുത്തൊരു ഗ്രൂപ്പ് ആക്കിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത് 3 മന്ത്രം, 9, 10, 11. വിദ്യയുടെ അടിസ്ഥാനത്തിലാണ് എന്ത്, അറിവിന്റെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് തിരിക്കുന്നതാണ് എന്ത്, ഈ 3 മന്ത്രം. ഈ അറിവിന്റെ അടിസ്ഥാനത്തിലുള്ള ഗ്രൂപ്പാണ് 9, 10, 11. ഈ 3 മന്ത്രം അറിവിന്റെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് ആക്കാം. അപ്പൊ അറിവെന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്, വിദ്യ അല്ലെ. വിദ്യയുടെ അടിസ്ഥാനത്തിലുള്ള ഗ്രൂപ്പാണ് ഇത് വരുന്നത് 9, 10, 11 പറയുന്നത്. പക്ഷെ ഈ വിദ്യയുടെ അർത്ഥം മാറിപ്പോകും, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ 9ാമത്തെ മന്ത്രത്തില് വിദ്യ എന്ന് പറഞ്ഞാല്, വിദ്യ എന്ന് വെച്ചാൽ ശരിക്കും എന്താണ്, അറിവാണ്. ഇവിടെ 9ാമത്തെ മന്ത്രത്തിൽ വിദ്യ എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം നേടുന്നത്, തെറ്റായ ആധ്യാത്മിക ജ്ഞാനം നേടാം. തെറ്റായിട്ടുള്ള, സാധാരണ വിദ്യ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്, അറിവ് അല്ലെ, അറിവാണ്. പക്ഷെ ഇവിടെ 9ാമത്തെ മന്ത്രത്തിൽ പറയുന്ന വിദ്യ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം. ആധ്യാത്മിക ജ്ഞാനം തെറ്റായ രീതിയിൽ നേടുന്നതിനെയാണ് വിദ്യ എന്ന് പറയുന്നത്. ആ അറിവ് നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും, അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. പിന്നെ അവിദ്യ, അവിദ്യ എന്ന് വെച്ചാൽ എന്താണ്, അജ്ഞാനമാണ് അല്ലെ, ശരിക്കും അജ്ഞാനം, അവിദ്യ എന്ന് പറഞ്ഞാല്. അപ്പൊ ഭൗതികമായ ജ്ഞാനം നേടുന്നത്, ഭൗതികമായ ജ്ഞാനത്തിനാണ് ഇവിടെ നമ്മൾ എന്ത് പറയണത്, അവിദ്യ. ഈശോപനിഷത്തിന്റെ ഭാഷയില് അവിദ്യ എന്ന് പറഞ്ഞാല് അത് നമ്മൾ നേടുന്ന ഈ ഭൗതികമായ അറിവുണ്ടല്ലോ. ഇപ്പൊ നമ്മൾ ഡിഗ്രിയും PGയും PhD ഒക്കെ എടുത്തിട്ട് ഒരു കാര്യമില്ല എന്നാണ് ഈശോപനിഷത്ത് പറയുന്നത്. ഈശോപനിഷത്തിന്റെ ഭാഷയില് ഈ പറഞ്ഞതൊക്കെ അവിദ്യ ആയിട്ടാണ് പറയുന്നത്, അജ്ഞാനമായിട്ടാണ് പറയുന്നത്. അപ്പൊ ഈശോപനിഷത്തിന്റെ ഭാഷയിൽ പറയുന്നത് ഭൗതിക ജ്ഞാനം എന്ന് പറഞ്ഞാല് അവിദ്യയാണ്. അത് നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും, അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. ശരിയായ അറിവ് എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ചുള്ള അറിവാണ് അല്ലെ. അല്ലാത്ത അറിവ്, ഭൗതികമായ ജ്ഞാനം എന്ന് പറയുന്നത് അവിദ്യയാണെന്നാണ് എന്ത് പറയുന്നത്, ഈശോപനിഷത്തിൽ പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ഡിഗ്രിയും PGയും ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല എന്നാണ് ഈശോപനിഷത്തിന്റെ ഭാഷ്യത്തിൽ പറയുന്നത്. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ഇപ്പൊ 2 കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. ഒന്ന്, ഹരീഷ്ണ ഒന്നുകൂടി തുടക്കത്തിൽ പറയാം, തുടക്കത്തിൽ മുതൽ ഒന്നുകൂടി പറയാവോ? പറയാണ് കേട്ടോ. അതായത് മനസ്സിലായില്ല, പറയാണ് പ്രഭു. അപ്പൊ നമ്മളിവിടെ പറഞ്ഞത് 9, 10, 11 3 മന്ത്രം. അതില് നമ്മൾ പറഞ്ഞു അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത്, അറിവിന്റെ അടിസ്ഥാനത്തില്. അപ്പൊ അറിവ് എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ വിദ്യ എന്ന് പറയും, അറിവിനെ നമ്മള് വിദ്യ എന്ന് പറയും, അജ്ഞാനത്തിനെ നമ്മള് അവിദ്യ എന്ന് പറയും അല്ലെ. അപ്പൊ അറിവിന്റെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് ആക്കുമ്പോ ഇവിടെ വിദ്യ എന്ന് പറഞ്ഞാലും, അപ്പൊ അറിവിന്റെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് ആക്കിയിട്ട് പറയുമ്പോൾ ഇവിടെ വിദ്യ എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് എന്തറിയാം, വിദ്യ എന്ന് പറഞ്ഞാല് അറിവ്, ജ്ഞാനമാണ് വിദ്യ. പക്ഷേ ഈ 9ാമത്തെ മന്ത്രത്തില് വിദ്യ എന്ന് പറയുന്നത് എന്താണ്, തെറ്റായ ആധ്യാത്മിക ജ്ഞാനം. തെറ്റായ ആധ്യാത്മിക ജ്ഞാനത്തിനാണ് എന്ത് പറയുന്നത്, വിദ്യ എന്ന് പറയുന്നത്. അപ്പൊ 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം നമ്മളെ എന്തിലേക്ക് കൊണ്ടുപോകും, ഇരുട്ടിലേക്ക് കൊണ്ടുപോകും. അജ്ഞാനം ഇരുട്ടിലേക്ക് കൊണ്ടുപോകും. ഭൗതികമായ ജ്ഞാനം, അതായത് അവിദ്യ, അതും നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകും, ഇരുട്ടിലേക്ക് കൊണ്ടുപോകും. തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, തെറ്റായ ആധ്യാത്മിക ജ്ഞാനം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒന്നും കൂടി ക്ലിയർ ആക്കിയാൽ മനസ്സിലാകും. അതായത് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്, വേദാവാദാരത അല്ലെങ്കിൽ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ. നമ്മൾ പഠിച്ചിട്ടില്ലേ, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ, കേട്ടിട്ടുണ്ടല്ലോ. അതായത് നമ്മളെ ഈ ശാസ്ത്രങ്ങളൊക്കെ തെറ്റായ രീതിയിൽ മനസ്സിലാക്കുക. വേദങ്ങളും ശാസ്ത്രങ്ങളൊക്കെ നമുക്ക് എന്തിനു വേണ്ടിയിട്ടാണ്, ശരിക്കും എല്ലാ വേദങ്ങളുടെ ലക്ഷ്യം ഭഗവാനെ കുറിച്ച് അറിയാന്നുള്ളതാണ് അല്ലെ. അപ്പൊ ഈ വേദങ്ങളെ സ്വന്തം ഇഷ്ടത്തിന് വ്യാഖ്യാനിക്കുന്നവര്, സ്വന്തം ഇഷ്ടത്തിന് വ്യാഖ്യാനങ്ങൾ നടത്തുന്നവര്, അവരെങ്ങനെയാണ്, അവരുടെ രീതിയിൽ എന്താണ് അവർ ചെയ്യുന്നത്, അവരുടെ ധാരണയില് അവര് ചെയ്യുന്നത് കറക്റ്റ് ആണ്. അവരെ രീതിയിൽ അവരതിന് അവരുടേതായ രീതിയിൽ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കുന്നു. അത് എന്നിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് അത് ശരിക്കും എന്താണ്, തെറ്റായിട്ടുള്ള അറിവാണത് അല്ലെ, ശരിയായുള്ള അറിവല്ലല്ലോ. കാരണം വേദങ്ങള് അവരുടേതായ രീതിയിൽ അവർ വളച്ചൊടിച്ച് അതിന് വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്താൽ അതെന്താണ്, തെറ്റായിട്ടുള്ള അറിവാണ്, തെറ്റായ അറിവാണത്.
അത് അവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഈ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടി, അല്ലെങ്കിൽ വേദാവാതാരത എന്ന് പറയുന്നത്. വേദാവാതാരതർ എന്നാണ് പറയുന്നത്. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുള്ളതാണത്. അങ്ങനെയുള്ളവരിൽ നിന്നുള്ള അറിവാണ് എന്ത്, നമ്മൾ ഈ പറഞ്ഞ വിദ്യ, തെറ്റായ ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുന്നത്. ഇപ്പൊ മനസ്സിലായോ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം എന്ന് വെച്ചാൽ എന്താണെന്ന്? ആ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം നമ്മളെ ഭയങ്കര ഇരുട്ടിലേക്കാണ് കൊണ്ടുപോകുക. പിന്നെ ഭൗതിക ജ്ഞാനം നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നേടുന്ന, നമ്മൾ പഠിക്കുന്ന ഭൗതികമായ വിദ്യാഭ്യാസം ഉണ്ടല്ലോ, ഇപ്പൊ ഡിഗ്രിയും PGയും PhD ഒക്കെ എടുക്കുന്ന, അതൊക്കെ നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും എന്നാണ് ഈശോപനിഷത്തിന്റെ ഭാഷയിൽ പറഞ്ഞത്. അപ്പൊ 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് അവിദ്യ നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും, വിദ്യ നമ്മളെ അതിനേക്കാളും കൂടുതൽ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. ഇവിടെ അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതികമായ അറിവും, വിദ്യ എന്ന് പറയുന്നത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനമാണ് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ 9ാമത്തെ മന്ത്രം? ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് ക്ലിയർ ആയോ? സംശയമുണ്ട്? സംശയമുണ്ടോ? പറഞ്ഞോ എനിക്ക് മനസ്സിലായില്ല. പ്രബന്ധ പറഞ്ഞ വിദ്യ അവിദ്യ എന്ന് പറയുന്നത്, വിദ്യ എന്നുള്ളത് നമ്മുടെ ആത്മാവാണ് എന്നുള്ളതല്ലേ, അവിദ്യ എന്ന് പറയുന്നത് ശരീരമാണ് എന്നുള്ള തെറ്റായ ധാരണയല്ലേ? അല്ല, എവിടെ അറിവിന്റെ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞ ഇങ്ങനെയാണ് പ്രഭു പറയുന്നത്. എങ്ങനെയാ പറഞ്ഞ അടുത്തതും കൂടി പറയാം, അപ്പൊ നിങ്ങൾക്ക് ഒന്നും കൂടി കുറച്ചും കൂടി മനസ്സിലാകും. 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്, ഈ 3 പറഞ്ഞിട്ട് നിങ്ങൾ ഒന്നും കൂടി നോക്കി നോക്കിക്കോട്ടെ, ചിലപ്പോ ഒന്നും കൂടി ക്ലിയർ ആവും. 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് വിദ്യ കൊണ്ട് ഒരു ഫലവും അവിദ്യ കൊണ്ട് വേറൊരു ഫലവും കിട്ടുന്ന പറയുന്നത്. വിദ്യ കൊണ്ട് നമുക്ക് ഒരു ഫലം കിട്ടും, അവിദ്യ കൊണ്ട് വേറൊരു ഫലം കിട്ടും. അപ്പൊ ഇവിടെ 2ാമത്തെ, അത് 10ാമത്തെ മന്ത്രത്തിൽ പറയുന്ന വിദ്യ എന്ന് പറയുന്നത് ശരിയായ അറിവ്, അതായത് ഭഗവാനെ കുറിച്ചുള്ള അറിവ്. ഭഗവാനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ശരിയായ ജ്ഞാനം, അത് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ട് എന്താണ്, നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ സാധിക്കും, ശരിയായ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ. അപ്പോ അവിടെ വിദ്യ എന്താണ്? ശരിയായ ജ്ഞാനമാണ്. ആ ശരിയായ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാം, ഭഗവാൻ ലോകത്തിലേക്ക് പോകാം. അവിദ്യ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞ ഭൗതികമായ ജ്ഞാനം. ആ ഭൗതികമായ അറിവ് കൊണ്ട് നമുക്ക് എന്താണ്, നമ്മള് അന്ധകാരത്തിലേക്ക് പോകും. മറ്റേത് നമ്മൾ പ്രകാശത്തിലേക്ക് പോകും, കാരണം ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാണ്. മറ്റേത് നമുക്ക് എവിടെ തന്നെ പോകും? അന്ധകാരത്തിലേക്ക് പോകും. അപ്പൊ 10ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത് എന്താണ്? വിദ്യ അവിദ്യയും രണ്ടിനും 2 ഫലമാണ് നമ്മൾ പറഞ്ഞത്. വിദ്യ എന്ന് വെച്ചാൽ ശരിയായ അറിവാണ് അവിടെ. അപ്പൊ ശരിയായ അറിവ് നേടുമ്പോ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. മറ്റേത് അവിദ്യ, ഭൗതികമായ ജ്ഞാനം, നമ്മൾ അത് എവിടേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത്. അതായത് നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നില്ലേ, ബുദ്ധിമാന്മാരെന്ന് പറയുന്നത്, എത്രയും ബുദ്ധിമാൻ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുന്നവരാണ് ബുദ്ധിമാൻ, അല്ലാതെ ഭൗതികമായ അറിവല്ല എന്നുള്ളത് പറയുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഈ പറയുന്നത്. അതാണ് അപ്പൊ 10ാമത്തെ മന്ത്രത്തിൽ. അപ്പൊ രണ്ടിനും 2 ഫലമാണ് ഇവിടെ പറഞ്ഞത്. ഇനി 11ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. അപ്പൊ ശരിയായ ജ്ഞാനം അതും നമ്മൾ മനസ്സിലാക്കണം. പിന്നെന്താണ്? ഭൗതിക ജ്ഞാനം നമുക്ക് ഉണ്ടാവണം. അത് ഉണ്ടായാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഇതിലേതാണ് ശരിയെന്ന് മനസ്സിലാക്കാനും നമുക്ക് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടക്കാനും സാധിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് വേണം? 2ഉം അറിയണം. വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടക്കാനായിട്ട്, രക്ഷപ്പെടാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ് 11ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. 9ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു വിദ്യ അവിദ്യ, 2 കാര്യം നമ്മൾ പറഞ്ഞു. അപ്പൊ വിദ്യ അവിദ്യ അറിവിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഗ്രൂപ്പ് ആക്കിയിട്ടുള്ളത്. ഇവിടെ പറയുന്നത് വിദ്യ അവിദ്യ, 2 വാക്ക് പറയുന്നത് വിദ്യയും അവിദ്യയും. ഇവിടെ 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് വിദ്യ എന്ന് പറഞ്ഞാല് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറയുന്നത് ജ്ഞാനമാണ്. ഇത് നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നു വിദ്യ എന്ന് പറഞ്ഞാല് ശരിയായ ജ്ഞാനം, അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതിക ജ്ഞാനം. രണ്ടിനും 2 ഫലമാണ്. അതായത് വിദ്യ നമ്മളെ പ്രകാശത്തിലേക്ക് കൊണ്ടുപോകുന്നു, അവിദ്യ നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. രണ്ടിനും 2 ഫലമാണ് നമ്മൾ അവിടെ കണ്ടത്. 11ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു വിദ്യയെ കുറിച്ചും അറിയണം,
അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുള്ളൂ. ഈ ഭൗതിക ലോകത്തു നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് നമ്മള് മൂന്നാമത്തെ, അതായത് 11ാമത്തെ മന്ത്രത്തില് പറഞ്ഞത്. ഇത്രയും മനസ്സിലായോ? ഇപ്പോ എന്തെങ്കിലും മനസ്സിലായോ? അങ്ങനെ ചോദിക്കട്ടെ. മനസ്സിലായി മാതാജി. മനസ്സിലായി മാതാജി, ഇപ്പൊ മനസ്സിലായി. അതായത് 10 അവിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? 10ാമത്തെ മന്ത്രത്തില് രണ്ടിലും അവിദ്യ എന്ന് പറഞ്ഞാൽ 3 അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതിക ജ്ഞാനമാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. 11ാമത്തെ ഒന്നുകൂടെ പറയും. 11ാമത്തെ രണ്ടും അറിയണം നമുക്ക്. 11 അവിദ്യയെ കുറിച്ച് അറിയണം, വിദ്യയെ കുറിച്ചും അറിയണം. രണ്ടും വിദ്യ നമ്മെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകും, അവിദ്യ നമ്മെ ഭൗതിക ലോകത്തേക്ക് കൊണ്ടുപോകും. അതല്ലേ മാതാജി 10ാമത്തെ? വിദ്യ നമ്മെ ഭഗവാൻ 10ാമത്തത് വിദ്യ നമ്മെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു, അവിദ്യ നമ്മെ ഭൗതിക, അതാണോ? അതെ. അപ്പൊ എന്താ പറയാ, വിദ്യ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകണില്ല, രണ്ടിനും 2 ഫലാണെന്നാ പറഞ്ഞത്. അത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. രണ്ടിന്റെ ഫലം 2 ആണെന്നിട്ട്, അതായത് ഒന്ന് ഭഗവാന്റെ അടുത്തേക്ക് തന്നെയാണ് പോണത്, പക്ഷെ ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്. അപ്പൊ നമുക്ക് സ്ലൈഡ് എടുക്കാം, അപ്പൊ ഒന്നുകൂടി പറഞ്ഞു പോകാം. ഹരേ കൃഷ്ണ. അപ്പൊ ഈശോപനിഷത്ത് മന്ത്രം 9. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഒമ്പത് തൊട്ട് 14 വരെയുള്ള മന്ത്രങ്ങൾ. അപ്പൊ 9, 10, 11 ആദ്യത്തെ ഗ്രൂപ്പ് നമുക്ക് എടുക്കാം. അറിവിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ആദ്യത്തെ ഗ്രൂപ്പ് നമ്മൾ പറഞ്ഞു. 9 മുതൽ 11 വരെയുള്ള ഗ്രൂപ്പ് ജ്ഞാനത്തെയും അജ്ഞാനത്തെയും താരതമ്യപ്പെടുത്തുന്നതാണ് എന്ത് ഓരോരുത്തരുടെയും ലക്ഷ്യസ്ഥാനങ്ങൾ വിവരിക്കുന്നതാണ്. അപ്പൊ വിദ്യയെയും അവിദ്യയെയും താരതമ്യപ്പെടുത്തുന്നതാണ് എന്ത് 9ാമത്തെ 10, 11 3 മന്ത്രങ്ങളില് പറയുന്നത്. കൃഷ്ണനെ കുറിച്ച് അറിവില്ലാത്ത 2 തരം ആളുകളെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. കേവലം അജ്ഞരും ഭൗതിക പാണ്ഡിത്യം പിന്തുടരുന്നവരും. അത് എല്ലാ അറിവിന്റെയും അവസാനമാണെന്ന് അവർ കരുതുന്നു. 2 തരത്തിലുള്ള ആളുകളും ഭഗവാന്റെ ഉടമസ്ഥാവകാശത്തെ അവഗണിക്കുകയും തൽഫലമായി അജ്ഞതയുടെ അന്ധകാരത്തിലേക്ക് പതിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ 2 കൂട്ടരും എങ്ങനെയാണ്? അജ്ഞാനികളാണ് അവിടെ. 9ാമത്തെ മന്ത്രത്തില് പറയാം. നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്ധം തമ പ്രവിശ്യന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാ ഊ വിദ്യായാം രതഃ. അന്ധം തമ പ്രവിശ്യന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാ ഊ വിദ്യായാം രതഃ. ഇവിടെ എന്താ പറഞ്ഞത്? അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവർ തമോനിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്ന അജ്ഞാന കർമ്മം, നമ്മള് അറിയാത്ത കർമ്മങ്ങൾ, അതായത് ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നവര് തമോനിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. മിഥ്യാജ്ഞാനത്താൽ വ്യാപൃതരായവർ, തെറ്റായ അറിവില് വ്യാപൃതരായിട്ടുള്ളവര് കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. അതായത് അപ്പൊ അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നവര് തമോനിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായിട്ടുള്ളവര് എന്ത് സംഭവിക്കും? കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. അപ്പൊ തെറ്റായ അറിവുള്ളവരെന്താണ്? കൂടുതൽ മോശമായ അവസ്ഥയിലേക്ക് പോകും. ഭൗതികമായിട്ടുള്ള അജ്ഞാനം എന്ന് പറഞ്ഞാൽ അജ്ഞാനം എന്നാണ് ഇവിടെ പറയുന്നത്. അവിദ്യ നമ്മളെ എന്തിലേക്ക് കൊണ്ടുപോകും? തമോനിബിഡമായ ലോകങ്ങളിലേക്ക് പ്രവേശിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ അവിദ്യ നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? തമോനിബിഡമായ ലോകങ്ങളിലേക്ക്, അതായത് അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. പിന്നെ മിഥ്യാജ്ഞാനം, അതായത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം നമ്മൾ എന്ത് ചെയ്യും? കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കും. കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു എന്നാണ് ഇവിടെ പറയണത്. അപ്പൊ അജ്ഞാന കർമ്മം എന്ന് ഉദ്ദേശിക്കുന്നത്, അജ്ഞാനം എന്ന് പറഞ്ഞാല് അവിദ്യയാണ്. അപ്പൊ അവിദ്യ വന്നിട്ടുണ്ടെങ്കിൽ, അവിദ്യയാണെങ്കിൽ നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? തമോനിബിഡമായ ലോകങ്ങളില്, അന്ധകാരത്തിന്റെ ഇരുട്ടായ ലോകങ്ങളിലേക്ക് കൊണ്ടുപോകും. മിഥ്യാജ്ഞാനത്തില്
തെറ്റായ അറിവാണ് നമ്മളിൽ ഉള്ളതെങ്കിൽ നമ്മൾ അത് എവിടേക്ക് കൊണ്ടുപോകും? കൂടുതൽ മോശമായ അവസ്ഥ നമുക്ക് പ്രാപിക്കേണ്ടതായിട്ട് വരും. അപ്പൊ നമുക്കിവിടെ പറയുന്നുണ്ട് അവിദ്യ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അജ്ഞത എന്ന് വെച്ചാല് സംശയമില്ല, നമുക്കതറിയാം അതെന്താണ്, അപകടകാരിയാണ്, അത് നമ്മൾ ഇരുട്ടിലേക്ക് കൊണ്ടുപോകും. എന്നാൽ ഇവിടെ വിദ്യ എന്ന് പറഞ്ഞത് തെറ്റായതോ വഴിപിഴക്കപ്പെട്ടോ ആയി ശീലിച്ചു കഴിഞ്ഞാൽ അതെന്താണ്, കൂടുതൽ അപകടകാരിയായിരിക്കും എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പൊ അതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. ഇതിപ്പോ മനസ്സിലായത്? മനസ്സിലായി. വിദ്യാഭ്യാസ പുരോഗതി മാത്രം ലക്ഷ്യമാക്കിയുള്ള ഒരു നിരീശ്വര സംസ്കാരം പൊതുജനങ്ങൾ അല്പവിദ്യാഭ്യാസമുള്ളവരായിരിക്കുന്നതിനേക്കാൾ അപകടകരമാണ്. ഇവിടെ വിദ്യാഭ്യാസ പുരോഗതി മാത്രം ലക്ഷ്യമാക്കിയിട്ടുള്ള ഒരു നിരീശ്വര സംസ്കാരം എങ്ങനെയായിരിക്കും പറയുന്നത്? പൊതുജനങ്ങള് അല്പവിദ്യാഭ്യാസമുള്ളവരായിരിക്കുന്നതിനേക്കാൾ അപകടകരമാണ് എന്ത്? നിരീശ്വരവാദത്തോടു കൂടി, നിരീശ്വര സംസ്കാരത്തോട് കൂടിയിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കുന്നത്. അപ്പൊ പൊതുജനങ്ങള് അല്പവിദ്യാഭ്യാസം ഉള്ളതിനേക്കാൾ അപകടകരമായിട്ടുള്ള കാര്യമാണ് വിദ്യാഭ്യാസ പുരോഗതി മാത്രം ലക്ഷ്യമാക്കിയിട്ട്. വിദ്യാഭ്യാസം പുരോഗതിക്കുക, ഭൗതികമായിട്ടുള്ള അറിവ് നമുക്ക് ഉണ്ടാകാം, പക്ഷെ അവിടെ എന്താണ്, നിരീശ്വര സംസ്കാരമാണെങ്കിൽ അത് അല്പവിദ്യാഭ്യാസം ഉള്ളതിനേക്കാൾ അപകടകരമാണെന്നാണ് ഈ മന്ത്രത്തില് പറയുന്നത്. അതായത് ഭൗതികമായിട്ടുള്ള അറിവ് നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറയുന്നതിന്റെ കാരണം, ഭൗതികമായിട്ടുള്ള അറിവ് നേടുന്നു, പക്ഷെ നമ്മുടെ സംസ്കാരം എങ്ങനെയാണ്, നിരീശ്വര സംസ്കാരമാണ്. അപ്പൊ അത് നമുക്ക് അപകടകരമാണ്. ഭഗവത്ഗീത 7:15 സ്ഥൂലമായ ഇന്ദ്രിയ സുഖ സംതൃപ്തി ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മാത്രം വ്യാപരിക്കുന്ന ജനങ്ങൾ മൂഢന്മാരാണ്. കഴുത വിഡ്ഢിത്തത്തിന്റെ പ്രതീകമാണ്. അറിവില്ലാത്ത സാധാരണ ഭൗതികവാദികളാണ് മൂഢന്മാർ, ലളിതമായ വിഡ്ഢികൾ. അപ്പോൾ ഇവിടെ ഭഗവത്ഗീത 7:15 ശ്ലോകത്തിൽ പറയുന്നത്, നമ്മുടെ ഇന്ദ്രിയ സുഖ സംതൃപ്തി ലക്ഷ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മാത്രം വ്യാപരിപ്പിക്കുന്നവരാരാണ്? മൂഢന്മാരാണെന്നാ പറയുന്നത്. നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തി മാത്രം ആഗ്രഹിക്കുന്നവര്. അപ്പൊ കഴുതകൾ എന്ന് പറയുന്നത്, അപ്പൊ ഈ കഴുത എന്ന് പറഞ്ഞാൽ നമുക്ക് ഭഗവത്ഗീതയിൽ പറയുന്നില്ലേ, വിഡ്ഢിത്തത്തിന്റെ പ്രതീകമാണ് കഴുത. ഭൗതികമായിട്ടുള്ള, അതായത് അറിവില്ലാത്ത സാധാരണ ഭൗതികവാദികളാണ് ആര്? മൂഢന്മാരെന്ന് പറയുന്നത്. അപ്പൊ ഈ ഭൗതികവാദികള്, അറിവില്ലാത്തവര്, അജ്ഞാനികളായിട്ടുള്ള, അല്ലെങ്കിൽ ഇവരെ നമ്മൾ എന്ത് പറയുന്നു? മൂഢന്മാരെന്ന്. അതില് 2 ഉപമ പറഞ്ഞിരിക്കുന്നു. ഒന്നാമത്തത് മൂർഖം പാമ്പിന്റെ ഫണത്തിലുള്ള രത്നം. ഈശ്വര വിശ്വാസം ഇല്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി, അതായത് ഭൗതിക ജ്ഞാനം കാരണം അത് ദുരുപയോഗപ്പെടുത്തുന്നു. മൂർഖം പാമ്പിന്റെ ഫണത്തിലുള്ള രത്നത്തെ പോലെ അപകടകരമാണ്. അപ്പൊ ഈശ്വര വിശ്വാസം ഇല്ലാത്തവര് എത്ര അറിവ് നേടിയാലും അതെങ്ങനെയാണ്? മൂർഖം പാമ്പിന്റെ ഫണത്തിലിരിക്കുന്ന രത്നം പോലെ അത് അപകടകരമാണ്. വിലപിടിപ്പുള്ള രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ച മൂർഖം പാമ്പ് അലങ്കരിക്കാത്തതിനേക്കാൾ അപകടകരമാണ്. വിദ്യാഭ്യാസം ഈശ്വര കേന്ദ്രീകൃതമായിരിക്കണം. അതിനാൽ അത് നിങ്ങൾക്ക് മൂർഖം പാമ്പില്ലാതെ രത്നം ലഭിക്കും. അതിനാൽ നിങ്ങൾക്ക് മൂർഖൻ പാമ്പില്ലാത്ത രത്നം ലഭിക്കും. അപ്പൊ നമുക്ക് എങ്ങനെയായിരിക്കണം? വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഈശ്വരനെ കേന്ദ്രീകരിച്ചിട്ടുള്ളതായിരിക്കണം. അല്ലാത്തത് എപ്പോഴും എങ്ങനെയാ പറയണത്? മൂർഖം പാമ്പിന്റെ ഫണത്തിലിരിക്കുന്ന രത്നം പോലെ അപകടകരമാണ് എന്ന് പറയണം. ഈശ്വര വിശ്വാസം ഇല്ലാതെ നമുക്ക് ഈ ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാല് നമുക്ക് എങ്ങനെയായിരിക്കും? മൂർഖം പാമ്പിന്റെ ഫണത്തിലിരിക്കുന്ന രത്നം പോലെ ഇത് അപകടകരമാണ്. അപ്പൊ വിദ്യാഭ്യാസം എങ്ങനെയായിരിക്കണം? എപ്പോഴും ഈശ്വരനെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതാണ് ഒന്നാമത്തെ പറയുന്നത്, മൂർഖം പാമ്പിന്റെ ഫണത്തിലുള്ള രത്നം പോലെ അപകടകരമാണ് എന്ത്? ഈശ്വര വിശ്വാസം ഇല്ലാതെ നേടുന്ന ആ അറിവ് എന്ന് പറയുന്നത്. രണ്ടാമത്തത് ജഡശരീരത്തിന്റെ അലങ്കാരം. ഹരിഭക്തി സുധോദയത്തില് പറയാണ്, ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായ വളർച്ചയെ ജഡശരീരത്തിന്റെ അലങ്കാരത്തോട് ഉപമിച്ചിരിക്കുന്നു. ഇപ്പൊ ഈശ്വര നിഷേധികളായിട്ടുള്ള ജനങ്ങള് വിദ്യാഭ്യാസപരമായിട്ട് വളർച്ച നേടിയിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്തിനോട് പറയണത്? ജഡശരീരത്തുമ്മ ചെയ്യുന്ന അലങ്കാരം. ഒരു ജഡശരീരത്തിനെ അലങ്കരിച്ചിട്ട് ഒരു കാര്യമില്ല. അതേപോലെയാണ് എന്ത്? ഈശ്വര നിഷേധികളായിട്ടുള്ള ജനങ്ങൾക്ക് വിദ്യാഭ്യാസമായിട്ട് വളർച്ച ഉണ്ടാകുന്നത്. അതുപോലെ ഭൗതിക ജീവിതം ജഡശരീരം അലങ്കരിക്കാനും ആകർഷകമാക്കാനും ശ്രദ്ധിക്കുന്നത് പോലെയാണ്. എന്നാൽ ജഡശരീരം ഒരു ജഡശരീരം തന്നെയാണ്. അപ്പോ ഈശ്വര വിശ്വാസം ഇല്ലാത്തവര് അല്ലെങ്കിൽ ഈശ്വര നിഷേധികളായിട്ടുള്ളവര് വിദ്യാഭ്യാസപരമായിട്ട് വളർച്ച നേടുന്നതിന് എന്തിനോടാണ് ഉപമിക്കുന്നത്? ജഡശരീരത്തിന്റെ അലങ്കാരത്തോടാണ് ഉപമിക്കുന്നത്. അതുകൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. അപ്പോ വിദ്യാഭ്യാസം എപ്പോഴും എങ്ങനെയായിരിക്കണം? ഈശ്വര കേന്ദ്രീകൃതമായിരിക്കണം എന്നാണ് ഇവിടെ എടുത്ത് പറയുന്നത്.
മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായ 2 തരം ആളുകൾ. ഒന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട ലൗകിക വിദ്യാഭ്യാസക്കാർ, അതായത് വേദാവാദാരത, അതായത് ആര്യ സമാജ സംഘം എന്ന് പറഞ്ഞു. അപ്പൊ വേദാവാദാരത നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുള്ളത്. ഇക്കൂട്ടർ വേദങ്ങളെ ഭൗതികമായ രീതിയിലുള്ള പഠനത്തിലും സ്വന്തം വ്യാഖ്യാനത്തിലും ഏർപ്പെടുത്തും. അപ്പൊ ഇവര് എന്താണ് ചിന്തിക്കുന്നത്? വേദങ്ങള്, എല്ലാ വേദങ്ങളുടെ ലക്ഷ്യം എന്താണ്? ഭഗവാനിലേക്ക് എത്താന്നുള്ളതാണ്, ഭഗവാൻ അറിയാന്നുള്ളതാണ്. ഇവര് അതിന് എന്താണ് സ്വന്തം വ്യാഖ്യാനം കൊടുക്കാണ്. അവരതിന് പഠനത്തില് സ്വന്തം വ്യാഖ്യാനം കൊടുക്കുന്നു. അങ്ങനെ അവർ അതിനെ അടിസ്ഥാനമാക്കി ലോകവ്യാപകമായ ഒരു സ്ഥാപനം സ്ഥാപിച്ചു. അതിലൊരാളെ ജഗത് ഗുരുവായിട്ട് പ്രഘോഷിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ആ ആളുകൾ വളരെ അപകടകാരികളും വഴിതെറ്റിക്കുന്നവരുമാണെന്ന് പ്രഭുപാദർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവരെന്താണ്? അവരുടേതായ രീതിയിൽ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കി വേദങ്ങൾക്ക്. എന്നിട്ട് എന്ത് ചെയ്തു? അവരുടെ രീതിയിൽ ലോകത്തിന്റെ അടിസ്ഥാനത്തിൽ അവരൊരു സ്ഥാപനം ഉണ്ടാക്കി. അതിലൊരു ഗുരുവായിട്ട് ഒരാളെ വെക്കുന്നു. എന്നിട്ട് അവർ മറ്റുള്ളവർക്ക് ഇത്തരത്തിലുള്ള അറിവ് കൊടുക്കുമ്പോൾ അതെന്താണ്? അപകടകാരികളായിട്ടാണ് അവരെ പറയുന്നത്. മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവരുടേതായ രീതിയിലാണ് വ്യാഖ്യാനങ്ങൾ നടത്തുന്നത്. എന്നിട്ട് ഇവരെന്ത് ചെയ്യും? ഇവരിൽ തന്നെ ഒരാളെ ഗുരുവായിട്ട് ഇവരെടുക്കും. എന്നിട്ട് മറ്റുള്ളവർക്ക് ജ്ഞാനം പറഞ്ഞു കൊടുക്കണം. അപ്പൊ അതെന്താണ്? തെറ്റായ രീതിയിൽ, തെറ്റായ വഴിക്ക് നയിക്കപ്പെടാണ് മറ്റുള്ളവരെ. ഇതാണ് നമ്മൾ പറയുന്നത് എന്ത്? മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായിട്ട് ഈ പറഞ്ഞ രീതിയിൽ അറിവ് കൊടുക്കുന്നവർ. അതാണ് വിദ്യ, തെറ്റായ ആധ്യാത്മിക ജ്ഞാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വിദ്യയാം രഥ, വിദ്യയാം എന്ന് വെച്ചാൽ എന്താണ്? വേദപഠനം. രഥ, വ്യാപൃതനാവുക. എന്നാൽ ആചാര്യന്മാരുടെ ഉപദേശങ്ങൾ അവർ പാലിക്കാത്തതിനാൽ വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യത്തെ കുറിച്ച് അവർ അജ്ഞരാണ്. അവർ കൂടുതൽ അജ്ഞതയിലേക്ക് വീഴുന്നു. അപ്പൊ ഈ വേദങ്ങളെ കുറിച്ച് മനസ്സിലാക്കാത്തവര്, വേദങ്ങള് യഥാർത്ഥ ലക്ഷ്യത്തെ കുറിച്ച് അജ്ഞരായിരിക്കും അവര്. കാരണം അവർ ആചാര്യന്മാരുടെ ഉപദേശങ്ങളൊന്നും പാലിക്കാത്തത് കൊണ്ട് കൂടുതൽ അവരെന്തിലേക്ക് പോകും? അജ്ഞാനത്തിലേക്ക് പോകും. ഗുരുശിഷ്യ പരമ്പരയിലൂടെ മാത്രമേ വേദങ്ങൾ മനസ്സിലാക്കാൻ കഴിയൂ എന്നറിയാതെ അവർ സ്വന്തം ലക്ഷ്യത്തിന് അനുയോജ്യമായ വേദങ്ങളുടെ അർത്ഥം അന്വേഷിക്കുന്നു. അപ്പൊ ഇവർക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല? ഗുരുശിഷ്യ പരമ്പരയിലൂടെ മാത്രമേ വേദങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കാതെ സ്വന്തം ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് അനുയോജ്യമായ വേദങ്ങളുടെ അർത്ഥം അന്വേഷിക്കുന്നു. അവർ വേദസാഹിത്യത്തിൽ വളരെ പാണ്ഡിത്യമുള്ളവരായി സ്വയം അവതരിപ്പിക്കുന്നു. പക്ഷെ വേദങ്ങളുടെ ഉദ്ദേശത്തിൽ നിന്ന് പൂർണ്ണമായും വ്യതിചലിക്കുന്നു. അപ്പൊ ഇവരെങ്ങനെയുള്ളവരായിരിക്കും? വേദസാഹിത്യത്തിലെ പാണ്ഡിത്യമുണ്ടെന്ന് സ്വയം അവതരിപ്പിക്കുന്നവരായിരിക്കും അവര്. പക്ഷെ ഇവര് വേദങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്നും പൂർണ്ണമായിട്ട് മാറിയവരായിരിക്കും. അപ്പൊ ഇവിടെ 2 കൂട്ടരെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഒന്ന് തെറ്റായ രീതിയിൽ അറിവ് കൊടുക്കുന്നവരും, രണ്ടാമത്തത് ആചാര്യന്മാരുടെ ഉപദേശങ്ങൾ പാലിക്കാത്തത് കൊണ്ട് യഥാർത്ഥ ലക്ഷ്യത്തെ കുറിച്ച് മനസ്സിലാക്കുന്നവർ. അവരും എങ്ങനെയുള്ളവർ തന്നെയാണ്? അജ്ഞാനികൾ തന്നെയാണ്. വേദങ്ങളിൽ, അതായത് നമ്മൾ പറഞ്ഞ അജ്ഞാനികളാണ്. ആ തെറ്റായിട്ടുള്ള ജ്ഞാനത്തിലേക്ക് എത്തുന്നവരാണ് ഇവരും. അപ്പൊ ഈ 2 കൂട്ടരും ഇതിൽ വരുന്നത്. അപ്പൊ ഇവിടെ 9ാമത്തെ മന്ത്രത്തിൽ നമ്മൾ കണ്ടത് ഇതാണ്. എന്ത് പറഞ്ഞത്? തെറ്റായിട്ടുള്ള അറിവ്. മായയാബഹൃതജ്ഞാനം, അവ്യക്തിഗതവാദികൾ അല്ലെങ്കിൽ സ്വയം നിർമ്മിത ഈശ്വരന്മാര്. എന്നാൽ ഈശ്വരൻ എങ്ങനെയാണ് മായയിൽ കുടുങ്ങിയതെന്ന് വിശദീകരിക്കാൻ അവർക്ക് കഴിയില്ല. അത് അവന്റെ ലീലയാണെന്ന് അവർ പറയുന്നു. പക്ഷെ അവരുടെ ഇന്ദ്രിയങ്ങളെ പോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഈശ്വരൻ അദ്ദേഹത്തിന്റെ സ്വന്തം ബഹിരംഗ ശക്തിയായി മായയിൽ കുടുക്കാനാവില്ലെന്ന് അവരുടെ സ്വന്തം വിഡ്ഢിത്തത്താൽ തിരിച്ചറിയാൻ അവർക്ക് കഴിയുന്നില്ല. അപ്പൊ ഇവിടെ മായയാബഹൃതജ്ഞാനം എന്ന് വെച്ചാൽ അവ്യക്തിഗതവാദികള്. അവര് എങ്ങനെയാണ്? ഈശ്വരൻ എങ്ങനെയാണ് മായയിൽ കുടുങ്ങിയതെന്ന് വിശദീകരിക്കാൻ അവർക്ക് കഴിയില്ല. അവർക്ക് ഈശ്വരനെ അദ്ദേഹത്തിന്റെ സ്വന്തം ബഹിരംഗ ശക്തിയായ മായയാൽ കുടുക്കാനാവില്ലെന്ന് അവർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ഇങ്ങനെയുള്ളവരാണ് മായാബഹൃതജ്ഞ വെച്ചാൽ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടി അവ്യക്തിഗതവാദികൾ. അവരെ കുറിച്ചാണ് പറയുന്നത്. യാനിശ സർവഭൂതാനാം തസ്യാം ജാഗർതി സംയമേ യസ്യാം ജാഗൃതി ഭൂതാനി സാനിശ പശ്യതോ മുനഹേ. സർവ്വജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. ഇവിടെ എല്ലാവർക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ എന്തായിരിക്കും? ഉണർന്നിരിക്കും. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായിട്ടുള്ള മുനിക്ക് എങ്ങനെയായിരിക്കും? നിശാകാലമായിരിക്കും. ഇങ്ങനെയാണ് എന്ത് അറിവുള്ളവര് ചെയ്യുന്നത്. ഭഗവത്ഗീതയിലെ ശ്ലോകാണത്. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഇതില് മെയിൻ ആയിട്ട് നമ്മൾ പറഞ്ഞത് എന്താണ്? 9ാമത്തെ മന്ത്രത്തില് 2 കാര്യം അല്ലെ? അപ്പൊ വിദ്യ അവിദ്യ നമുക്ക് മനസ്സിലാക്കേണ്ട അത്രയും മനസ്സിലാക്കിയാൽ മതി. വിദ്യ അവിദ്യ. ഇവിടെ വിദ്യ എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള അറിവാണ്. എന്ത്?
വിദ്യ എന്ന് പറയുന്നത്. അവിദ്യ എന്ന് പറയുന്നത് ശരിയായ ജ്ഞാനം, അവിദ്യ എന്ന് പറയുന്നത് ഭൗതികമായ അറിവ്, ജ്ഞാനമാണ് അവിദ്യ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ, അവിദ്യ നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും, വിദ്യ നമ്മളെ കൂടുതൽ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും എന്നാണ് കണ്ടത്. വിദ്യ നമ്മൾ എന്തായാലും അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകാണ്, പക്ഷെ വിദ്യയും നമ്മളിവിടെ എന്തിലേക്ക് കൊണ്ടുപോകും, കൂടുതൽ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. അതിൽ പറഞ്ഞ് നമുക്ക് മൂർഖം പാമ്പിന്റെ ഫണത്തിലുള്ള രത്നം പോലെയാണ്. കാരണം ഈശ്വര വിശ്വാസം ഇല്ലാത്തവര് അറിവ് നേടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് യാതൊരു ഗുണം ഉണ്ടാവാൻ പോകില്ല, അത് നമുക്ക് ഉപദ്രവമാണ് ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ജഡശരീരത്തിന്റെ അലങ്കാരം ചെയ്യുന്നത് പോലെയാണെന്നാണ് ഇവിടെ പറഞ്ഞത്. ഇതിൽ മനസ്സിലായത് ഇപ്പോ? ഇനി അടുത്തത് 10ാമത്തെ എടുക്കാം. ഇതേപോലെ തന്നെ ഒരു 3-4 പേജേ ഉള്ളൂ അല്ലത്. 10ാമത്തത് ഹരേ കൃഷ്ണ 10 ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അജ്ഞതയും തെറ്റായ അറിവും വളർത്തിയതിന്റെ ഫലങ്ങൾ വിവരിക്കുന്നതാണ് 10ാമത്തെ മന്ത്രം. അന്യത് ഏവാഹുർ വിദ്യയ അന്യതാഹൂറ വിദ്യയ ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജിചക്ഷിരേ. അന്യത് ഏവാഹുർ വിദ്യയ അന്യതാഹൂറ വിദ്യയ ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജിചക്ഷിരേ. ഇവിടെ എന്താ പറയുന്നത്? ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുമെന്നും അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ ഫലം ലഭിക്കുമെന്നും വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം, അതായത് വിദ്യ കൊണ്ട് ഒരു ഫലം ലഭിക്കുമെന്നും അജ്ഞതയിൽ നിന്ന് അവിദ്യയിൽ നിന്ന് വേറൊരു ഫലം ലഭിക്കുമെന്നും ആര് പറഞ്ഞിട്ടുണ്ട്? വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് വിധി ശുശ്രുമ ധീരാണാം എന്ന് പറയുന്നത് ധീരന്മാര് അല്ലെങ്കിൽ ആത്മജ്ഞാനികള്, അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയാം, നമ്മളെ 3 അധികാരികൾ ഉണ്ടല്ലോ, ഉത്തമാധികാരികള്, അവരിൽ നിന്നും കേട്ടിട്ടുള്ളതാണ്. അപ്പൊ എന്താണ്? വിദ്യ കൊണ്ട് ഒരു ഫലം ലഭിക്കുമെന്നും അവിദ്യ കൊണ്ട് വേറൊരു ഫലമാണ് ലഭിക്കുന്നതെന്നും വിവേകികൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ വിദ്യ എന്ന് പറയുന്നത് ഇവിടെ എന്താണ്? ശരിയായ ജ്ഞാനം, ശരിയായ ആധ്യാത്മിക ജ്ഞാനം കൊണ്ട് ഒരു ഫലം ലഭിക്കും. അജ്ഞത കൊണ്ട് അല്ലെങ്കിൽ ഭൗതിക ജ്ഞാനം കൊണ്ട് നമുക്ക് വേറൊരു ഫലമാണ് ലഭിക്കുക എന്നുള്ളത് വിവേകികള് പറയുന്നുണ്ട്, വ്യാഖ്യാനിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ രണ്ടിനും 2 ഫലമായിട്ടാണ് ഇവിടെ പറയണത്. ഫലം 2 തരത്തിൽ പറഞ്ഞത്. അപ്പൊ ജ്ഞാനം കൊണ്ട് ഒരു ഫലവും അജ്ഞാനം കൊണ്ട് വേറൊരു ഫലം, വിദ്യ കൊണ്ട് ഒരു ഫലവും അവിദ്യ കൊണ്ട് വേറൊരു ഫലമെന്ന് പറയുന്നതാണ് ഈ 10ാമത്തെ മന്ത്രം. ഇത് നമ്മുടെ ഭഗവത്ഗീതയില് 13-ാം അധ്യായത്തില് 8 മുതൽ 12 വരെ നമ്മളെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് എന്താണ് ജ്ഞാനം, എന്താണ് അജ്ഞാനം എന്ന് പറയുന്നതാണത്. അത് നമുക്ക് ബുക്കിൽ പറയുന്നുണ്ട്. ഇത് ഇത്തിരി കൂടി എളുപ്പത്തിൽ മനസ്സിലായിട്ട് ഈശോപനിഷത്തിൽ പറയുന്നുണ്ട്, അത് ഞാൻ വായിക്കാം. മറ്റേത് നമ്മുടെ ബുക്കിലുള്ളതാണ്. 8 മുതൽ 12 വരെയുള്ള ശ്ലോകം 13-ാം അധ്യായത്തില് 8ാമത്തെ തൊട്ട് 12ാമത്തെ ശ്ലോകം വരെയുള്ളത്. എന്താണ് ജ്ഞാനം, എന്താണ് അജ്ഞാനം എന്ന് ഭഗവാൻ പറയുന്നതാണത് അല്ലെ. കുറെ പോയിന്റുകൾ പറഞ്ഞിട്ട് ഭഗവാൻ പറയുന്നില്ലേ, ഇതിനൊക്കെ ഞാൻ ജ്ഞാനം എന്ന് പറയുന്നു, അതല്ലാത്തതൊക്കെ അജ്ഞാനമാണെന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണെന്നുള്ളത് വായിക്കാം. 13-ല് 8 മുതൽ 12 വരെ ഞാൻ വായിക്കുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവാത്ത എന്തെങ്കിലും പോയിന്റ് ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ബുക്കിലാണ് വായിക്കുന്നത്. 13-ാം അധ്യായത്തിൽ ഉപദേശിക്കുന്നത് പോലെ താഴെ പറയുന്ന രീതിയിൽ ജ്ഞാനം വളർത്തിയെടുക്കണം. ഒരുവൻ ഗുണവാനായി തീരുകയും മറ്റുള്ളവരെ ആദരിക്കാൻ പഠിക്കുകയും വേണം. ഒരുവൻ എന്ത് വേണം? ഗുണവാനായി തീരണം, മറ്റുള്ളവരെ ആദരിക്കാൻ പഠിക്കണം. പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ഒരുവൻ മതാനുയായിയായി സ്വയം അഭിമാനിക്കരുത്. അപ്പൊ ഈ പേരിനും പ്രശസ്തിക്കും നമ്മൾ ആരാവാൻ പാടില്ല? അനുയായിയായിട്ട് സ്വയം അഭിമാനിക്കരുത്, അതിന് പാടില്ല. പിന്നെ സ്വന്തം പ്രവർത്തികളാലും മനസ്സിന്റെ ചിന്തകളാലും വാക്കുകളാലും ഒരാൾ മറ്റുള്ളവർക്ക് ഉത്കണ്ഠയുണ്ടാകാനുള്ള നിമിത്തമാകരുത്. നമ്മളെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവർക്ക് ഉത്കണ്ഠയുണ്ടാകുന്നതിനുള്ള കാരണമാകരുത്. മറ്റുള്ളവരിൽ നിന്ന് പ്രകോപനം നേരിട്ടാൽ പോലും ഒരാൾ ക്ഷമ പാലിച്ചിരിക്കണം. മറ്റുള്ളവരിൽ നിന്ന് പ്രകോപനം ഉണ്ടായാലും നമ്മൾ എന്ത് വേണം? ക്ഷമ പാലിച്ചിരിക്കണം. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ കാപ്പട്യം ഒഴിവാക്കണം. അനുക്രമമായി ആത്മീയ സാക്ഷാത്കാരത്തിലേക്ക് നയിക്കാൻ പറ്റിയ വിശ്വാസിനായ ഒരു ആചാര്യനെ അന്വേഷിച്ച് കണ്ടെത്തണം. ഒരാൾ അത്തരം ആത്മീയ ഗുരുവിൽ സ്വയം സമർപ്പിച്ച് സേവനം നടത്തി പ്രസക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടതാണ്.
ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരുവാൻ ഒരാൾ വേദശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള നിയമ നിബന്ധനകൾ അനുസരിക്കണം. വേദശാസ്ത്രങ്ങളിൽ ഉറച്ചു നിൽക്കണം. ആത്മസാക്ഷാത്കാരത്തിന് വിഘാതമായി നിൽക്കുന്ന സകല വ്യാപാരങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു നിൽക്കണം. സ്വന്തം ശരീര നിവൃത്തിക്ക് ആവശ്യമായ കവിഞ്ഞ് ഒന്നും ഒരാൾ സ്വീകരിക്കാനായിട്ട് പാടില്ല. സ്ഥൂലമായ ഈ ശരീരമാണ് താനെന്ന് തെറ്റിദ്ധരിക്കുകയോ ശരീരവുമായി ബന്ധപ്പെട്ടതെല്ലാം തൻ്റെതാണെന്ന് കരുതുകയോ ചെയ്യരുത്. ഭൗതിക ശരീരത്തിൽ നിലനിൽക്കുന്ന കാലത്തോളം പുനർജന്മം, രോഗം, മരണം മുതലായ ഭൗതിക ക്ലേശങ്ങൾ ഒരാൾക്ക് അനുഭവിക്കേണ്ടി വരുമെന്ന് എല്ലായ്പ്പോഴും ഓർക്കണം. ഭൗതിക ശരീരത്തിന്റെ ഇത്തരം ക്ലേശങ്ങൾ ഒഴിവാക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ആത്മീയ വ്യക്തിത്വം വീണ്ടെടുക്കാനുള്ള മാർഗം കണ്ടെത്തുകയാണ് ഏറ്റവും നല്ല മാർഗം. അപ്പൊ ആത്മീയ വ്യക്തിത്വം വീണ്ടെടുക്കാനുള്ള മാർഗം കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ഉപായം. ആത്മീയ പുരോഗതിക്ക് ആവശ്യമായ ജീവിത ആവശ്യങ്ങളിൽ കവിഞ്ഞൊന്നും ആസക്തി ഉണ്ടാവാൻ പാടില്ല. ശാസ്ത്ര അനുശാസനങ്ങൾക്ക് അനുസൃതമായിട്ട് അധികമായിട്ട് ഗൃഹ, പുത്ര, കളത്രാദികളിൽ ആസക്തി പുലർത്തരുത്. ശാസ്ത്ര അനുശാസനങ്ങൾക്ക് അധികമായി ഗൃഹത്തിലെ പുത്ര കളത്രാദികളോടൊന്നും നമ്മൾ അത്യാസക്തി പുലർത്താൻ പാടില്ല. ഇഷ്ടാനിഷ്ടങ്ങളിൽ സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത്. ഇത് കേവലം മനസ്സിനാൽ സൃഷ്ടിക്കപ്പെടുന്നതാണെന്ന് മനസ്സിലാക്കണം. പരമപുരുഷനായ ശ്രീകൃഷ്ണന്റെ അചഞ്ചലമായ ഭക്തനായി തീരുകയും അവിടുത്തെ ഭക്തിയുടെ സേവനത്തിൽ ശ്രദ്ധയുള്ളവനുമായി തീരണം. ആത്മീയ സംസ്കാരം വളർത്തുന്നതിന് അനുകൂലമായ ശാന്തമായ ചുറ്റുപാടിലും ഏകാന്തതയിലും അഭിരുചിയും ഭക്തന്മാരല്ലാത്ത ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളോട് പ്രതിപത്തിയുള്ളവരായിരിക്കണം. പ്രതിപത്തി വേണം. അതായത് ആത്മീയ സംസ്കാരം വളരുന്നതിന് അനുകൂലമായ ശാന്തമായ ചുറ്റുപാടിലും ഏകാന്തതയിലും അഭിരുചി ഉണ്ടായിരിക്കണം. അപ്പൊ നമുക്ക് ആത്മീയമായിട്ട് ഉയർച്ച ഉണ്ടാകുന്ന ഉറപ്പുള്ള സ്ഥലങ്ങളില് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യക്തികളോട് നമുക്ക് എന്തുണ്ടാവണം? കൂടുതൽ അടുപ്പുണ്ടായിരിക്കണം. അല്ലാത്തവരോട്, ഭക്തന്മാരല്ലാത്ത ജനങ്ങൾ ഉള്ള സ്ഥലങ്ങളിലോട് നമുക്ക് എന്ത് വേണം? അവിടെ നമുക്ക് എന്തുണ്ടാവാൻ പാടില്ല? ഇഷ്ടം ഉണ്ടാവാൻ പാടില്ല. അവിടെ നമ്മൾ പോകരുത്. ഭക്തന്മാരുള്ളവരുമായിട്ട് കൂട്ടുകൂടണം, അല്ലാത്തവരായിട്ട് നമ്മൾ കൂടാൻ പാടില്ല എന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞത്. ആത്മീയ ജ്ഞാനം അനശ്വരമാണെന്നും എന്നാൽ ഭൗതിക ജ്ഞാനം മരണത്തോടെ അവസാനിക്കുന്നതാണെന്നും മനസ്സിലാക്കി ഒരു ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനിയോ ആയിത്തീരുകയും ആത്മജ്ഞാനത്തിന് ഗവേഷണം നടത്തുകയും ചെയ്യണം. അപ്പൊ നമുക്ക് മനസ്സിലാക്കണം, ആത്മീയ ജ്ഞാനം അനശ്വരമാണ്, എന്നാൽ ഭൗതിക ജ്ഞാനം മരണത്തോടെ അവസാനിക്കുന്നതാണെന്ന് മനസ്സിലാക്കിയിട്ട് ഒരു വ്യക്തി ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനിയോ ആയിത്തീരുന്നു, ആത്മജ്ഞാനത്തിൽ ഗവേഷണം നടത്തുകയും ചെയ്യുന്നു. അപ്പൊ ഇത്രയും 18 പോയിന്റ് ആണ് ഇതിൽ പറയുന്നത്. ഇതൊക്കെ ജ്ഞാനമാണ്, ഇതല്ലാത്തതൊക്കെ അജ്ഞാനമാണെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പ്രഖ്യാപിച്ച പോയിന്റ്. ആത്മീയ ജ്ഞാനം അനശ്വരമാണെന്ന് ഇവിടെ പറഞ്ഞത് ശ്രീല ഭക്തി വിനോദ ഠാക്കൂർ എല്ലാത്തരം ഭൗതിക ജ്ഞാനവും കേവലം മായാശക്തിയുടെ ബാഹ്യ സവിശേഷതകൾ മാത്രമാണെന്നും അവ വളർത്തുന്നതിലൂടെ ഒരാൾ ഒരു കഴുതയേക്കാൾ ഒട്ടും മെച്ചപ്പെട്ടവനാകുന്നില്ല. അപ്പൊ ഭക്തി വിനോദ ഠാക്കൂർ പറയുന്നത് എല്ലാ തരത്തിലുള്ള ഭൗതിക ജ്ഞാനവും എങ്ങനെയാണ്? കേവലം മായാശക്തിയുടെ ബാഹ്യ സവിശേഷതകൾ മാത്രമാണ് ഭൗതിക ജ്ഞാനം എന്ന് പറയുന്നത്. അവ വളർത്തുന്നതിലൂടെ ഒരാൾക്ക് ഒരു കഴുതയേക്കാൾ ഒട്ടും മെച്ചപ്പെട്ടവനാകാൻ സാധ്യല്ല. അപ്പൊ ഈ ഭൗതിക ജ്ഞാനം വളർത്തുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. വിദ്യയും അവിദ്യയും. ആധുനിക വിദ്യാഭ്യാസത്തിന്റെ സർവകലാശാലകളുടെ പശ്ചാത്തലത്തിൽ പ്രഭുപാദർ അജ്ഞാനത്തെ കുറിച്ച് സംസാരിക്കുന്നു. സർവകലാശാലകൾ വിദ്യാർത്ഥികൾക്ക് ബ്രഹ്മചര്യത്തിന്റെ നിയാമക തത്വങ്ങളെ കുറിച്ചുള്ള പാഠങ്ങൾ നൽകുന്നില്ല. മറിച്ച് അവർക്ക് തത്രാനുശാസനങ്ങളിൽ വിശ്വാസവുമില്ല. പേരിനും മേന്മയ്ക്കും വേണ്ടി മാത്രമാണ് മതതത്വങ്ങൾ പഠിപ്പിക്കുന്നത്. ഭൗതിക ജ്ഞാനത്തിന്റെ വളർച്ചയിലൂടെ ആധുനിക മനുഷ്യൻ കേവലം ഒരു കഴുതയായി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞത് എന്താണ്? ആധുനിക വിദ്യാഭ്യാസത്തിന്റെ സർവകലാശാലകളുടെ പശ്ചാത്തലത്തില് പ്രഭുപാദർ അജ്ഞാനത്തെ കുറിച്ച് സംസാരിക്കുകയാണ്. സർവകലാശാലകൾ വിദ്യാർത്ഥികൾക്ക് ബ്രഹ്മചര്യത്തിന്റെ നിയാമക തത്വങ്ങളെ കുറിച്ചുള്ള പാഠങ്ങളൊന്നും നൽകുന്നില്ല. മാത്രമല്ല അവരെന്താണ്? ശാസ്ത്രാനുശാസനങ്ങളിൽ വിശ്വാസവുമില്ല. അവർക്ക് പേരിനും മേന്മയ്ക്കും വേണ്ടിയിട്ട് മാത്രമാണ് അവരെന്ത് ചെയ്യുന്നത്? ഈ മതതത്വങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് പേരിനും മേന്മയ്ക്കും വേണ്ടി മാത്രം. ഭൗതിക ജ്ഞാനത്തിന്റെ വളർച്ചയിലൂടെ ആധുനിക മനുഷ്യനെ ഒരു കഴുതയായി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ കേവലം ഒരു കഴുതയായിട്ട് ആധുനിക
മനുഷ്യൻ എങ്ങനെയാണ് ഭൗതിക ജ്ഞാനത്തിന്റെ വളർച്ച, ഭൗതിക ജ്ഞാനം നേടുന്നതിനനുസരിച്ച് നമ്മൾ ആരായിട്ടാണ് മാറുന്നത്? ഒരു കഴുതയായിട്ട് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പോ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു ധീരനിൽ നിന്ന് വേണം നമ്മൾ എന്ത് നേടാൻ? ജ്ഞാനം നേടാനായിട്ട്. പൂർണ്ണമായ ആത്മീയ ജ്ഞാനം എന്ന് പറഞ്ഞാല് നമുക്ക് എന്ത് വേണം? അത് ധീരനിൽ നിന്നായിരിക്കണം നമ്മൾ നേടേണ്ടത്. അജ്ഞതയും മായാശക്തിയാലും അസ്വസ്ഥനാകാത്ത ഒരാൾ നല്ല അധ്യാപക ധീരനായിരിക്കണം. അപ്പൊ അജ്ഞത കൊണ്ട് അല്ലെങ്കിൽ മായാശക്തി കൊണ്ട് അസ്വസ്ഥനാകാത്ത ഒരു വ്യക്തി അയാൾ എങ്ങനെയായിരിക്കും? നല്ല അധ്യാപകനായിരിക്കണം, അയാള് ധീരനായിരിക്കണം. യഥാർത്ഥ അറിവ് നമ്മളെ മോക്ഷത്തിലേക്ക് വിധേയമാക്കും. അപ്പൊ യഥാർത്ഥത്തിലുള്ള അറിവ് നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകും? മോക്ഷപാതയിലേക്ക് കൊണ്ടുപോകും. അപ്പൊ ധീരനിൽ നിന്നായിരിക്കണം നമ്മൾ ഇതെല്ലാം മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇവിടെ എന്താ നമുക്ക് പറഞ്ഞത്? ഇവിടെ നമ്മൾ പറഞ്ഞു രണ്ടും, വിദ്യയും അവിദ്യയും. അപ്പൊ ഇവിടെ വിദ്യ എന്ന് പറഞ്ഞാല് ശരിയായിട്ടുള്ള അറിവ്, ശരിയായിട്ടുള്ള അറിവാണ് എന്ത്? വിദ്യ എന്ന് പറയുന്നത്. അവിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതികമായിട്ടുള്ള തന്നെയാണ്. അപ്പൊ ഇവിടെ ഇത് രണ്ടിനും രണ്ട് ഫലമാണ് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ വിദ്യ എന്ന് പറഞ്ഞത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്ന ശരിയായ അറിവ്, അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതികമായ ജ്ഞാനം. രണ്ടിനും രണ്ട് ഫലമാണെന്നാണ് നമ്മൾ 10ാമത്തെ മന്ത്രത്തില് കണ്ടത്. മനസ്സിലായോ? ഇപ്പൊ അത് 10ാമത്തെ മനസ്സിലായോ? ഇപ്പൊ നേരത്തെ ക്ലിയർ ആയോ? തുടക്കത്തിൽ പറഞ്ഞേക്കാളും. ഹരേ കൃഷ്ണ. ഇനി 11ാമത്തെ മന്ത്രം നമ്മൾ പറഞ്ഞു രണ്ടിനെ കുറിച്ചും അറിയണം അല്ലെ. വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടക്കാൻ സാധിക്കുള്ളൂ. ശ്ലോകം 11, മന്ത്രം 11. ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിദ്യാം ച ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യായാമൃതമശ്നുതേ. വിദ്യാം ച ഭയം സഹ അവിദ്യായം മൃത്യും തീർത്വാ വിദ്യായാമൃതമശ്നുതേ. അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കൂ. അപ്പൊ ജ്ഞാനത്തിന്റെയും അജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ രണ്ടും നമുക്ക് വേണമെന്ത്? ഒരേ സമയം മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ രണ്ടും അറിയണം, ജ്ഞാനത്തെ കുറിച്ചും അറിയണം, അജ്ഞാനത്തെ കുറിച്ചും അറിയണം. എങ്കിലേ മാത്രമേ നമുക്ക് ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ. ജീവിതത്തെ കുറിച്ചുള്ള സമതുലിത വീക്ഷണം. നാം വിദ്യയുടെ പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കണമെന്ന് ലോകത്തിന്റെ ദുരിതങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ എങ്ങനെയാണ് വേണ്ടത്? വിദ്യയുടെ പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കണമെന്നാണ് ലോകത്തിന്റെ ദുരിതങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പോസിറ്റീവ്, നെഗറ്റീവ് എന്നിവ രണ്ടും ഉണ്ടായിരിക്കണം. നേരിട്ടുള്ള അറിവും പരോക്ഷമായിട്ടുള്ള അറിവ്, അതായത് പോസിറ്റീവ് ആയിട്ടുള്ളതും നെഗറ്റീവ് ആയിട്ടുള്ളതും രണ്ടും നമുക്ക് ഉണ്ടായിരിക്കണം. ഉദാഹരണത്തിന്, ജീവിതം മോശമാണെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ നിങ്ങൾ അതിനെ നിരാകരിക്കുവാൻ തുടങ്ങുകയും ഒരു അവ്യക്തിഗതവാദിയായി മാറുകയും ചെയ്യും. നമുക്ക് തോന്നാണ് നമ്മുടെ ജീവിതം വളരെ മോശമാണെന്ന് നമ്മൾ കരുതുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അതിനെ നിരാകരിക്കാനായിട്ട് തുടങ്ങും. ഒരു അവ്യക്തിഗതവാദിയായിട്ട് നമ്മൾ മാറും. ജീവിതം വളരെ നല്ലതാണെങ്കിൽ നിങ്ങൾ അതിൽ കുറച്ച് കൃഷ്ണനെ ചേർക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു സഹജീവനായിട്ട് അവസാനിക്കും. കൃഷ്ണനെ ഭൗതികമായ രീതിയിൽ, വില കുറഞ്ഞ രീതിയിൽ എങ്ങനെ സ്വയം ആസ്വദിക്കാനായിട്ട് രീതിയിലെടുക്കും? സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം. സമചിത്തത പുലർത്തുക, ഭൗതിക ജീവിതത്തിന്റെ വൈകല്യങ്ങൾ കാണുകയും അതിനെ മോശമായ ഇടപാടിന്റെ പരമാവധി പ്രയോജനം നേടലായി ഉപയോഗിക്കുകയും ചെയ്യുക. ഇവിടെ പറഞ്ഞു വന്നത് എന്താണ്? നമ്മുടെ ജീവിതം നല്ലതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതിൽ കുറച്ച് ഭഗവാൻ കൃഷ്ണനെ ചേർക്കുകയാണെങ്കിൽ നിങ്ങൾ ആരായിട്ട് മാറും? ഒരു സഹജീവനായിട്ട് മാറും. കൃഷ്ണനെ ഭൗതികമായ രീതിയിൽ, വില കുറഞ്ഞ രീതിയിൽ എടുക്കും സ്വയം ആസ്വദിക്കാൻ വേണ്ടി. അപ്പൊ സഹജിയാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അവരുടേതായ രീതിയിൽ വീക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരുന്നവര്. അവര് എല്ലാത്തിനും എന്താണ്? അവരുടേതായ രീതിയിൽ വളച്ചൊടിച്ച് കൊണ്ടുപോകുന്നവരാണ് ആര്? സഹജിയാസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവര് എന്ത് ചെയ്യും? ഭഗവാനെ ഭൗതികമായ രീതിയിൽ, വില കുറഞ്ഞ രീതിയിൽ എടുക്കും സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. സമചിത്തത പുലർത്തുക, ഭൗതിക ജീവിതത്തിന്റെ വൈകല്യങ്ങൾ കാണുകയും അതിനെ മോശമായ ഇടപാടിന്റെ പരമാവധി പ്രയോജനം തേടലെന്ന് ഉപയോഗിക്കുകയും ചെയ്യുക. ഇവിടെ സമചിത്തത പുലർത്ത, ഭൗതിക ജീവിതത്തിന്റെ വൈകല്യങ്ങൾ കണ്ട് മോശമായ ഇടപാടിന്റെ പരമാവധി പ്രയോജനം നേടൽ ആയി ഉപയോഗിക്കുകയും ചെയ്യും. അതിനെ മോശമായ ഇടപാടിന്റെ പരമാവധി പ്രയോജനം നേടൽ ആയി ഉപയോഗിക്കുകയും ചെയ്യണം. നമ്മളിവിടെ എന്ത് ചെയ്തിരിക്കണം?
നമ്മുടെ ഭൗതികമായിട്ടുള്ള വൈകല്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനെ മോശമായ ഇടപാടിന്റെ പരമാവധി പ്രയോജനം നേടലായി ഉപയോഗിക്കുകയും ചെയ്യണം. നമ്മൾ എന്തിലേക്ക് മാറ്റണം? നമ്മൾ അതിൽ നിന്ന് മോചനം നേടാനായിട്ട് ശ്രമിക്കണം. പരമാവധി പ്രയോജനം നേടണം. മോശമായ ഇടപാടിന്റെ പരമാവധി പ്രയോജനം നേടൽ ആയി ഉപയോഗിക്കുകയും ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. മോശമായ ഇടപാടിന്റെ പരമാവധി പ്രയോജനം നേടൽ എന്ന് പറഞ്ഞാല് മോശമായ ജീവിതമാണെന്ന് കരുതുന്നുവെങ്കിൽ നിങ്ങൾ അതിനെന്ത് നിരാകരിക്കാൻ തുടങ്ങുകയും ഒരു അവ്യക്തിഗതവാദിയായിട്ട് മാറുകയും ചെയ്യും. അപ്പൊ ഇവിടെ നമ്മളോട് പറഞ്ഞ എന്താണ്? സമചിത്തത പുലർത്താൻ ഭൗതിക ജീവിതത്തിൽ ഉണ്ടാവുന്ന വൈകല്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കി നമുക്ക് അതെന്ത് ചെയ്യണം? ആ മോശമായ ഇടപാട് എന്താണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് ശരിയായ രീതിയിലേക്ക് നമുക്ക് കടക്കാം. അതാണ് ഇവിടെ ലാസ്റ്റ് നമ്മൾ പറയുന്നത്. ഭൗതിക ലോകത്തിലെ ഈ ദുരിതങ്ങൾ ജഡപദാർത്ഥങ്ങളുമായുള്ള നമ്മുടെ പൊരുത്തമില്ലായ്മ അനുസ്മരിപ്പിക്കാൻ നേരിട്ടല്ലാതെ സഹായിക്കുന്നു. ബുദ്ധിയുള്ള ജീവസത്തകൾ പൊതുവെ ഈ ഓർമ്മപ്പെടുത്തലുകൾ ശ്രദ്ധിക്കുകയും വിദ്യയുടെ അഥവാ അതീന്ദ്രിയമായ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിൽ വ്യാപൃതനാവുകയും ചെയ്യുന്നു. അപ്പൊ ഭൗതിക ലോകത്തിലെ ഈ ദുരിതങ്ങള് ജഡപദാർത്ഥങ്ങളുമായുള്ള നമ്മുടെ പൊരുത്തമില്ലായ്മ അനുസ്മരിപ്പിക്കാനായിട്ട് നേരിട്ടല്ലാതെ സഹായിക്കുന്നു. അപ്പൊ ഭൗതിക ലോകത്തിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ദുരിതങ്ങള് ജഡപദാർത്ഥങ്ങളുമായിട്ടുള്ള നമ്മുടെ പൊരുത്തമില്ലായ്മ അനുസ്മരിപ്പിക്കാനായിട്ട് നേരിട്ടല്ലാതെ സഹായിക്കുന്നതാണ് എന്ത്? ഇത്തരത്തിലുള്ള ദുരിതങ്ങള്. ബുദ്ധിയുള്ള ജീവാത്മാക്കൾ എന്ത് ചെയ്യും? പൊതുവെ ഈ ഓർമ്മപ്പെടുത്തലുകൾ ശ്രദ്ധിക്കുകയും വിദ്യയുടെ അല്ലെങ്കിൽ അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിൽ വ്യാപൃതനാവുകയും ചെയ്യും. ഇപ്പൊ ബുദ്ധിയുള്ളവര് എന്താ ചെയ്യാ? ഇത്തരത്തിലുള്ള ഓർമ്മപ്പെടുത്തലുകളൊക്കെ ശ്രദ്ധിച്ച് അതീന്ദ്രിയമായ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിൽ വ്യാപൃതനാവുകയും ചെയ്യുന്നു. പനിയുടെ ഉപമ. ഭൗതികമാകുന്ന രോഗബാധ മാറുമ്പോൾ മാത്രമേ യഥാർത്ഥ ഇന്ദ്രിയാസ്വാദനം സാധ്യമാകൂ. അപ്പൊ നമുക്ക് ഇന്ദ്രിയാസ്വാദനം യഥാർത്ഥ ഇന്ദ്രിയാസ്വാദനം എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യുന്നത്. അത് നമുക്ക് സാധ്യമാവണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മുടെ രോഗം, ആ ഭൗതിക ലോകത്തിലുള്ള നമ്മുടെ രോഗം മാറിയാലേ നമുക്കത് സാധിക്കുള്ളൂ. ഒരു രോഗിക്ക് വീണ്ടും ഇന്ദ്രിയ സുഖം ആസ്വദിക്കണമെങ്കിൽ ആരോഗ്യം വീണ്ടെടുക്കണം. അപ്പൊ വീണ്ടും നമുക്ക് ഇന്ദ്രിയ സുഖം ഉണ്ടാവണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് ആരോഗ്യം വീണ്ടെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്രകാരം മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം ഭൗതിക രോഗം ഭേദമാക്കുക എന്നതാണ്. ഉദാഹരണം, ഒരു സാധാരണ താപനില നിലനിർത്തണം, ആത്മീയവും ഭൗതികവുമായ അറിവിന്റെ സമതുലിത പ്രവർത്തനം ഉണ്ടാകണം. അപ്പൊ നമുക്ക് എന്താ വേണ്ടത്? ഫസ്റ്റ് തന്നെ ആരോഗ്യം വീണ്ടെടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം ഭൗതിക രോഗം ഭേദമാക്കുക എന്നുള്ളതാണ്. അപ്പൊ ആത്മീയവും ഭൗതികവുമായിട്ടുള്ള അറിവിന്റെ സമതുലിത പ്രവർത്തനം ഇതാണ് ഇവിടെ പറയുന്നത്. ആത്മീയ അറിവ് വളർത്തിയെടുക്കുകയും മാത്രമല്ല ശരീരം പരിപാലിക്കുകയും ചെയ്യുക. ശരീരത്തെ പരിപാലിക്കണം. അപ്പൊ ആത്മീയ അറിവ് നമ്മൾ വളർത്തിയെടുക്കണം, നമ്മുടെ ശരീരത്തെ പരിപാലിക്കുകയും വേണം. വൈദിക നിയന്ത്രണം. വേദങ്ങളിൽ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള പ്രവണതകളാൽ രോഗഗ്രസ്തനായ മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ മോക്ഷതത്വങ്ങളിലൂടെ ക്രമവൽക്കരിച്ചിട്ടുണ്ട്. ഇക്കാലത്ത് ധർമ്മം, മോക്ഷം എന്നിവയിൽ ജനങ്ങൾ തൽപരരല്ല. അർത്ഥവും കാമവുമാണ് അവരുടെ ലക്ഷ്യം. ധർമ്മത്തിന്റെ പാന്താവ് യഥാർത്ഥത്തിൽ ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. ഭക്തർ മുൻപേ തന്നെ രക്ഷപ്പെട്ടു, എന്നാൽ അവർ കഷ്ടപ്പാടുകളിൽ നിർത്താൻ ആവശ്യപ്പെടുന്നില്ല. ഇപ്പൊ വേദങ്ങളിൽ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള പ്രവണതകളാൽ രോഗഗ്രസ്തനായിട്ടുള്ള മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ മോക്ഷ തത്വങ്ങളിലൂടെ ക്രമവൽക്കരിച്ചിട്ടുണ്ട്. ഇപ്പൊ വേദങ്ങളില് ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള പ്രവണതകളെ കൊണ്ട് രോഗഗ്രസ്തനായിട്ടുള്ള മനുഷ്യന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, രോഗഗ്രസ്തനായിട്ടുള്ള മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ മോക്ഷതത്വങ്ങളിലൂടെ ക്രമവൽക്കരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് എന്താണ് ആവശ്യം? നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്, ഇപ്പോ ഇവിടെ പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ളവരെ കുറിച്ച് പറയും. ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? അർത്ഥവും കാമവും മാത്രമാണ്. ധർമ്മത്തിനും മോക്ഷത്തിനും യാതൊരു സ്ഥാനവുമില്ല. അർത്ഥവും കാമവും മാത്രമാണ് എന്ത്? ജീവിതത്തിന്റെ ലക്ഷ്യം. അർത്ഥം എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള്. കാമം നമ്മുടെ ആഗ്രഹം, അതാണ് എന്തിന്റെ ലക്ഷ്യം? ഇവിടെ ലക്ഷ്യം. അപ്പൊ അർത്ഥം എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള നമ്മുടെ സുഖ സൗകര്യങ്ങളെല്ലാം അർത്ഥം എന്ന് പറയാ. കാമം നമ്മുടെ ആഗ്രഹങ്ങൾ, അതാണ് നമ്മുടെ ലക്ഷ്യം. ധർമ്മത്തിന്റെ പാന്താവ് യഥാർത്ഥത്തിൽ ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. ഭക്തർ മുൻപേ തന്നെ രക്ഷപ്പെട്ടു,
അപ്പൊ ധർമ്മത്തിന്റെ പാന്താവ് ശരിക്കും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ് ധർമ്മത്തിന്റെ വഴി. ഭക്തന്മാര് മുൻപേ തന്നെ രക്ഷപ്പെട്ടു. എന്നാൽ അവർ കഷ്ടപ്പെടാതിരിക്കാൻ കഷ്ടപ്പാടുകൾ നിർത്താൻ ആവശ്യപ്പെടുന്നില്ല. കൂടെ ഭക്തന്മാരെങ്ങനെയാണ്? മുന്നേ തന്നെ രക്ഷപ്പെട്ടവരാണ്, ഭഗവാന്റെ പാദങ്ങളെ ശരണം നേടിയവരാണ്. പക്ഷെ അവർക്ക് ഒരിക്കലും എന്താഗ്രഹമില്ല, അവർക്ക് കഷ്ടപ്പാടുകൾ നിർത്താനായിട്ട് ഒരിക്കലും ആവശ്യപ്പെടുന്നില്ല. അവരൊരിക്കലും കഷ്ടപ്പാടുകൾ നിർത്താനായിട്ട് ഭഗവാനോട് ആവശ്യപ്പെടുന്നില്ല. വിദ്യയുടെയും അവിദ്യയുടെയും ഫലങ്ങൾ. വിദ്യയും അവിദ്യയും വ്യത്യസ്ത ഫലങ്ങൾ നൽകുന്നു. വിദ്യ അമർത്യത നൽകുന്നു, അവിദ്യ ബന്ധനം നൽകുന്നു. ഭൗതിക ജീവിതത്തിൽ കെണിയിൽ വീഴാതിരിക്കാൻ നാം വിദ്യയെയും അവിദ്യയെയും ഒരുമിച്ച് മനസ്സിലാക്കണം. ഭൗതിക ലോകം എന്താണെന്ന് മനസ്സിലാക്കുകയും അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും പഠിക്കുകയും വേണം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു മടങ്ങാൻ. ആദ്യം തന്നെ നമുക്ക് ഭൗതിക ലോകത്തെ കുറിച്ച് മനസ്സിലാക്കണം, അതിനെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ലോകത്തിലേക്ക് മടങ്ങാനായിട്ട് സാധിക്കും. രണ്ടിനെ ഒരുമിച്ച് നമുക്ക് മനസ്സിലാക്കിയാലാണ് നമുക്ക് എങ്ങോട്ട് സാധിക്കുന്നത്? ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങാനായിട്ട് സാധിക്കുന്നത്. നാം എന്തെങ്കിലും ഉപയോഗിക്കുന്ന രീതി അതിനെ നിർണ്ണയിക്കുന്നു. ഉദാഹരണം, കൃഷ്ണന്റെ സേവനത്തിൽ നാം എന്തെങ്കിലും ഭൗതിക വസ്തു ഉപയോഗിക്കുന്നെങ്കിൽ അത് ഭൗതികമല്ല, ആത്മീയമാണ്. മറുവശത്ത് മാനവികത, കമ്മ്യൂണിസം തുടങ്ങിയ മാനവ പ്രവർത്തനങ്ങൾ മാറ്റിയില്ലെങ്കിൽ അത് ഭൗതികമായിട്ട് മാറും. അപ്പൊ നമ്മള് ഭഗവാന്റെ സേവനത്തിൽ ഉപയോഗിക്കുന്ന ഏതൊരു വസ്തു, ഭൗതിക വസ്തു ആയാലും അത് ഉപയോഗിക്കുകയാണെങ്കിൽ അതെന്താണ്? ആത്മീയമായിട്ടുള്ളതാണ്. ഉപയോഗിക്കുന്നില്ല, അത് ഭൗതികമല്ല, ആത്മീയമായിട്ടുള്ളതാണ്. മറുവശത്ത് മാനവികത, കമ്മ്യൂണിസം തുടങ്ങിയ മാനവ പ്രവർത്തനങ്ങൾ മാറ്റിയില്ലെങ്കിൽ അതെന്താണ്? ഭൗതികമായിട്ടുള്ളതാണ്. അപ്പൊ അത് ഭൗതികമാണ്. പക്ഷെ ഇവിടെ മാറ്റുന്നതുകൊണ്ട് അതെന്താണ്? ആത്മീയവുമാണ്. അത് മാത്രമല്ല അതെന്താണ്? ഭൗതികമല്ലാതെ ആത്മീയമാണ്. പക്ഷെ ഇവിടെ മാറ്റിയില്ലെങ്കിൽ അതെന്തായിട്ട് മാറും? ഭൗതികമായിട്ട് മാറും. ഭഗവാന്റെ സേവനത്തില് എന്തെങ്കിലും ഭൗതിക വസ്തുക്കൾ, അപ്പൊ നമുക്ക് ഉദാഹരണം പറയാം. ഇപ്പൊ നമ്മള് മൊബൈൽ ഫോൺ തന്നെ നമ്മൾ ഉപയോഗിക്കുകയാണ്. നമ്മൾ ഭഗവാന്റെ ക്ലാസ്സുകൾ കാണാനും കീർത്തനങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നെങ്കിൽ ആ മൊബൈൽ ഫോൺ ശരിക്കും എന്താണ്? ആ വസ്തു ആത്മീയ വസ്തുവാണത്. കാരണം ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. നേരെ മറിച്ച് നമ്മളത് ഒട്ടും ഉപയോഗിക്കുന്നില്ല, നമ്മൾ അതില് ഒരു കാര്യം നമുക്ക് ഇങ്ങനത്തെ ഒന്നും നമ്മൾ കാണുന്നില്ല എങ്കിൽ അതെന്താണത്? ഭൗതികമായൊരു വസ്തു തന്നെയാണത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ